നാടൻ പാട്ടുകൾ. വീരസാഹസികതയുടെ ഭീഷ്മരൂപം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട തെക്കൻ പാട്ട്. വീരസാഹസികതയുടെ ഭീഷ്മരൂപം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട തെക്കൻ പാട്ട്. പുരുഷാദേവി പാട്ട്. തിരുവാതിരക്കളിപ്പാട്ടുകൾക്ക് സാഹിത്യ പദവി നേടിക്കൊടുത്തത് മച്ചാട്ടിളയത്. കൈകൊട്ടിക്കളിപ്പാട്ട് എന്നറിയപ്പെടുന്നതും ഇത് തന്നെയാണ്. മച്ചാട്ടിളയതിൻ്റെ ശരിയായ പേര് ശാന്തംപിള്ളി നാരായണൻ ഇളയത്. ശാന്തംപിള്ളി നാരായണൻ ഇളയതാണ് മച്ചാട്ടിളയത്. ലഭ്യമായതിൽ വെച്ച് ഏറ്റവും പ്രാചീനമായ നാടോടി ഗാനം പയ്യന്നൂർ പാട്ട്. സാമുദായിക ഗാനകലകൾ. സാമുദായിക ഗാനകലകൾ ആരുടെ പുസ്തകമാണ്? KP കറുപ്പൻ. സാമുദായിക ഗാനകലകൾ KP കറുപ്പൻ. കേരളത്തിലെ കാളീസേവ ഡോക്ടർ ചേലനാട്ട് അച്യുതമേനോൻ. കേരളത്തിലെ കാളീസേവ ഡോക്ടർ ചേലനാട്ട് അച്യുതമേനോൻ. മാർത്തോമയുടെ ചരിത്രം സംഗ്രഹിച്ചെഴുതിയ പ്രാചീന കൃതി. മാർത്തോമയുടെ ചരിത്രം സംഗ്രഹിച്ചെഴുതിയ പ്രാചീന കൃതി റമ്പാൻ പാട്ട്. മാളിയേക്കൽ തോമയാണ് എഴുതിയത് റമ്പാൻ പാട്ട്. ബലാഡ്സ് ഓഫ് നോർത്ത് മലബാർ ഡോക്ടർ ചേലനാട്ട് അച്യുതമേനോൻ. ബലാഡ്സ് ഓഫ് നോർത്ത് മലബാർ ഡോക്ടർ ചേലനാട്ട് അച്യുതമേനോൻ. പ്രാചീന ഗാന സാഹിത്യത്തെ ഗാനം, കഥാഗാനം എന്നിങ്ങനെ വിഭജിച്ചത്. പ്രാചീന ഗാന സാഹിത്യത്തെ ഗാനം, കഥാഗാനം എന്നിങ്ങനെ വിഭജിച്ചത് G. ശങ്കരപിള്ളയാണ്. ആ ഗാനപ്രപഞ്ചത്തിനുമുണ്ട് ശൈവമധുരമായ ഒരു സൗന്ദര്യം. അത് സഹൃദയന്മാരെ അന്തരാന്തര രസിപ്പിക്കുന്നു. ഓലയുടെയും നാരായത്തിൻ്റെയും ഒത്താശ കൂടാതെ നാടെങ്ങും പ്രചരിക്കുന്നു. ആ ഗാനപ്രപഞ്ചത്തിനുമുണ്ട് ശൈവമധുരമായ ഒരു സൗന്ദര്യം. അത് സഹൃദയന്മാരെ അന്തരാന്തര രസിപ്പിക്കുന്നു. ഇങ്ങനെ നാടൻ പാട്ടുകളെക്കുറിച്ച് പറഞ്ഞത് മഹാകവി ഉള്ളൂരാണ്. തെക്കൻ പാട്ടുകളുടെ മറ്റൊരു പേര് വില്ലടിച്ചാൻ പാട്ട്. തെക്കൻ പാട്ടുകളുടെ മറ്റൊരു പേരാണ് വില്ലടിച്ചാൻ പാട്ട്. പുത്തരിയങ്കം ഏറ്റവും വികാരോത്തേജകമായ ഒരു ഗാനമാണ്. കണ്ണീർ വാർക്കാതെ അതാർക്കും വായിച്ചു തീർക്കാൻ സാധിക്കുകയില്ല. പുത്തരിയങ്കം ഏറ്റവും ഉത്തേജകമായ ഗാനമാണ്. കണ്ണീർ വാർക്കാതെ അതാർക്കും വായിച്ചു തീർക്കാൻ സാധിക്കുകയില്ല എന്നഭിപ്രായപ്പെട്ടത് മഹാകവി ഉള്ളൂർ. തെക്കൻ പാട്ടുകളുടെ ഭാഷാ സവിശേഷത തമിഴിൻ്റെ അതിപ്രസരമാണ്. ഇനി ചില തെക്കൻ പാട്ടുകൾ പറയാം. അമ്മൻ കഥ, നീലിക്കഥ, ചാമുണ്ടിക്കഥ, ഭൂതത്താൻ കഥ, ഉച്ചിനി മാകാളിക്കഥ, തങ്കരാജൻ, മാവാരതം പാട്ട്, ഉലകുടപ്പെരുമാൾ പാട്ട്, ഇരവിക്കുട്ടിപ്പിള്ളപ്പോര്, വലിയ തമ്പി കുഞ്ചുതമ്പി കഥ, കേരളപ്പാട്ട്, മൂവോട്ട് മല്ലൻ കഥ, പൊന്നിറന്താൾ കഥ. ഇത് പറഞ്ഞത് താഴെ തന്നിരിക്കുന്നവയിൽ തെക്കൻ പാട്ട് അല്ലാത്തതേത് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നോക്കിക്കോളൂ. അമ്മൻ കഥ, നീലിക്കഥ, ചാമുണ്ടിക്കഥ, ഭൂതത്താൻ കഥ, ഉച്ചിനി മാകാളിക്കഥ, തങ്കരാജൻ, മാവാരതം പാട്ട്, ഉലകുടപ്പെരുമാൾ പാട്ട്, ഇരവിക്കുട്ടിപ്പിള്ളപ്പോര്, വലിയ തമ്പി കുഞ്ചുതമ്പി കഥ, കേരളവർമ്മപ്പാട്ട്, മൂവോട്ട് മല്ലൻ കഥ, പൊന്നിറന്താൾ കഥ. ഇവയാണ് തെക്കൻ പാട്ടുകളിൽ പ്രധാനപ്പെട്ടവ. പുത്തരിയങ്കം ഏറ്റവും വികാരോത്തേജകമായ ഗാനമാണെന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂരാണ്. വീരസാഹസികതയുടെ അവതാരങ്ങളായ ആ വീരപുരുഷന്മാർക്ക് നാട്ടുകാർ അവരുടെ നാവിൽ തന്നെ കാവ് പണിതിരിക്കുന്നു. വടക്കൻ പാട്ടിലെ വീരന്മാരെ പറ്റി ഇങ്ങനെ പറഞ്ഞത് ലീലാവതിയാണ്. ഡോക്ടർ M. ലീലാവതിയാണ് പറഞ്ഞത്. വീരസാഹസികതയുടെ അവതാരങ്ങളായ ആ വീരപുരുഷന്മാർക്ക് നാട്ടുകാർ അവരുടെ നാവിൽ തന്നെ കാവ് പണിതിരിക്കുന്നു. തോറ്റം എന്ന വാക്കിൻ്റെ അർത്ഥം സ്തോത്രം എന്നാണ്. തോറ്റം പാട്ടുകളെ ഉള്ളൂർ വിശേഷിപ്പിക്കുന്നത് മണ്ണാർപ്പാട്ട് എന്നാണ്. വടക്കൻ പാട്ടുകളുടെ കവി കെട്ടുമുറയെയും ഒരുക്കുശീലുകളെയും കവിത്വശീലുകളെയും കുറിച്ച് സമഗ്രമായി പഠിച്ചത് M. R. രാഘവ വാര്യറാണ്.
പുസ്തകം വടക്കൻ പാട്ടുകളുടെ പണിയാല. അവിടുന്നെഴുന്നീറ്റു ആരോമരും പീഠം വലിച്ചങ്ങ് വെച്ചു ചേകോൻ പാവാട തന്നെ വിരിക്കുന്നുണ്ടേ പാവാട മുകളിൽ തളിക വെച്ച് തുടങ്ങിയ വർണ്ണന ഏത് വടക്കൻ പാട്ടിലേതാണ്? നെറ്റ് ക്വസ്റ്റ്യൻസ് പരിശോധിച്ചാൽ അറിയാം, ഇത്തരത്തിലുള്ള വടക്കൻ പാട്ടുകളുടെ വരികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ പുത്തരിയങ്കം എന്ന വടക്കൻ പാട്ടിലേതാണ് അവിടുന്ന് എഴുന്നീറ്റാരോമരും പീഠം വലിച്ചങ്ങ് വെച്ചു ചേകോൻ പാവാട തന്നെ വിരിക്കുന്നുണ്ടേ പാവാട മുകളിൽ തളിക വെച്ച് തുടങ്ങിയ വരികൾ. മലയാളത്തിൽ നാളിതുവരെ ഉണ്ടായിട്ടുള്ള കവിതകളിൽ വടക്കൻ പാട്ടുകൾ ഒറ്റപ്പെട്ടു നിൽക്കുന്നതായി കാണാം. കാരണം അതിൽ മാത്രമേ ശരിക്കുള്ള മലയാളിയെ കാണുന്നുള്ളൂ എന്ന അഭിപ്രായം ആരുടേതാണ്? ഡോക്ടർ KN എഴുത്തച്ഛൻ. മലയാളത്തിൽ നാളിതുവരെ ഉണ്ടായിട്ടുള്ള കവിതകളിൽ വടക്കൻ പാട്ടുകൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായി കാണാം. അതിൽ മാത്രമേ ശരിക്കുള്ള മലയാളിയെ കാണുന്നുള്ളൂ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഡോക്ടർ KN എഴുത്തച്ഛൻ. കേരളത്തിലെ കണിയാന്മാർ ബാധോപശാന്തിക്കായി പാടുന്ന പാട്ടുകൾ കളമ്പപ്പാട്ടുകളാണ്. കളമ്പപ്പാട്ട്. ശാസ്ത്രകളി അഥവാ യാത്രക്കളി എന്നറിയപ്പെടുന്ന പാട്ടിൻ്റെ മറ്റൊരു പേര് സംഘകളിപ്പാട്ട്. ചാത്തിര നമ്പൂതിരിമാർ അവതരിപ്പിക്കുന്ന പാട്ടാണ്. മാപ്പിള